കോവിഡിൻ്റെ കാര്യത്തിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് കാര്യത്തിലും പ്രത്യേകതയുള്ള ദിവസമാണ്. അത് രോഗം സ്ഥിരീകരിച്ചവരുടെ കാര്യത്തിൽ, രോഗമുക്തി നേടിയവരുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 1420. രോഗമുക്തി നേടിയവരുടെ എണ്ണം 1715. ഇപ്പോൾ കോവിഡ് മൂലമുള്ള 4 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ഉപ്പള സ്വദേശി 41 വയസ്സുള്ള വിനോദ് കുമാർ, കോഴിക്കോട് വെള്ളികുളങ്ങരയിലെ 63 വയസ്സുള്ള സുലൈഖ, കൊല്ലത്ത് കിളിക്കൊല്ലൂരിലെ 60 വയസ്സുള്ള ചെല്ലപ്പൻ, ആലപ്പുഴ പാണാവള്ളിയിലെ 84 വയസ്സുള്ള പുരുഷോത്തമൻ ഇവരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. കാലവർഷക്കെടുതി രൂക്ഷമായി തുടരുകയാണ്. ഇടുക്കി രാജമലയിലെ സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. 26 മരണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ 15 മൃതദേഹങ്ങൾ കണ്ടെത്തിയത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് 11 പേരുടെ മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ 3 പേരെ തിരിച്ചറിഞ്ഞിട്ടില്ല. തിരിച്ചറിഞ്ഞത് രാജ, വിജില 47 വയസ്സ്, കുട്ടിരാജ് 48 വയസ്സ്, പവൻതായി, മണികണ്ഠൻ 30 വയസ്സ്, ദീപക് 18 വയസ്സ്, ഷൺമുഖ അയ്യർ 58 വയസ്സ്, പ്രഭു 55 വയസ്സ്. കരിപ്പൂരിൽ വിമാന ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ എണ്ണം 18 ആണ്. അപ്പോൾ ഒരേ സമയത്ത് വ്യത്യസ്ത ദുരന്തങ്ങളാണ് നാം അഭിമുഖീകരിക്കുന്നത്. ഇവരുടെയെല്ലാം നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. സമ്പർക്കത്തിലൂടെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 1216 പേരാണ്. അതിൽ ഉറവിടം അറിയാത്തത് 92 പേര്, വിദേശത്ത് നിന്ന് വന്നവർ 60 പേര്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 108 പേര്, ഹെൽത്ത് വർക്കർമാർ 30 പേരുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനകം നടത്തിയ പരിശോധന 27,714 തിരുവനന്തപുരം ജില്ലയിലെ കോവിഡ് ബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 485 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. അതിൽ 435 പേർക്ക് സമ്പർക്കം മൂലമാണ്. 33 പേര് രോഗത്തിൻ്റെ ഉറവിടം വ്യക്തമായിട്ടില്ല. 7 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചിട്ടുണ്ട്. രോഗബാധ നിയന്ത്രിച്ചു നിർത്താൻ സംസ്ഥാന തലസ്ഥാനത്ത് ശക്തമായ ഇടപെടൽ തുടരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇന്ന് 777 പേരുടെ റിസൾട്ട് തിരുവനന്തപുരത്ത് നെഗറ്റീവായിട്ടുണ്ട്. മറ്റ് ജില്ലകളിലെ പോസിറ്റീവായവരുടെ കണക്കെടുത്താൽ കോഴിക്കോട് 173, ആലപ്പുഴ 169, മലപ്പുറം 114, എറണാകുളം 101, കാസർഗോഡ് 73, തൃശ്ശൂർ 64, കണ്ണൂർ 57, കൊല്ലം 41, ഇടുക്കി 41, പാലക്കാട് 39,
പത്തനംതിട്ട 38, കോട്ടയം 15, വയനാട് 10. രാജമലയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി തുടരുകയാണ്. ഹൃദയഭേദകമായ രംഗങ്ങളാണ് അവിടെയുള്ളത്. ഒറ്റയടിക്ക് ഇല്ലാതായിപ്പോയവരുടെ മൃതദേഹങ്ങൾ ഒന്നിച്ച് സംസ്കരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ അതിവേഗം നടത്തുന്നുണ്ട്. മരണമടഞ്ഞവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് എല്ലാവിധ സഹായവും നൽകും. ഇന്നലെ പ്രഖ്യാപിച്ചതാണ് മരണമടഞ്ഞവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ വീതം അടിയന്തരാശ്വാസം നൽകുമെന്നുള്ളത്. അതേപോലെ തന്നെ ചികിത്സ, ആവശ്യമായ എല്ലാ ചികിത്സയും സർക്കാർ ചെലവിൽ നടത്തും. പ്രകൃതി ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ടു പോയവരാണ് ഇവർ. അവരെ സംരക്ഷിക്കാനും ആ കുടുംബങ്ങൾക്ക് തുറന്നുള്ള ജീവിതത്തിൽ അത്താണിയാകാനും സർക്കാർ ഒപ്പമുണ്ടാകും. റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ, വൈദ്യമന്ത്രി എം മണി എന്നിവരവിടെ ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. 78 പേരാണ് ദുരന്തത്തിൽപ്പെട്ടത്. 12 പേരെ രക്ഷപ്പെടുത്താനായി. 26 പേരുടെ മൃതദേഹം കണ്ടെത്തി. ബാക്കിയുള്ളവരെ കണ്ടെത്താനുള്ള കഠിന ശ്രമം തുടരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്കാവശ്യമായ സംവിധാനങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. പെട്ടിമുടിയിൽ രക്ഷാപ്രവർത്തനവും തെരച്ചിലും രാവിലെ തന്നെ പുനരാരംഭിച്ചു. NDRFന്റെ 2 ടീമുകളാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പോലീസ്, ഫയർഫോഴ്സ് സേനാംഗങ്ങളും തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരുമുണ്ട്. ഇവരുടേതെല്ലാം സ്തുത്യർഹമായ സേവനമാണ്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്ത് വെള്ളമൊഴുക്ക് നിലനിൽക്കുന്നതിനാൽ ചതുപ്പ് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തുന്നു. രാജമലയിൽ നിന്നും പെട്ടിമുടിയിലേക്കുള്ള പാതയിൽ പലയിടത്തും മണ്ണിടിഞ്ഞ് മരങ്ങൾ കടപുഴകി കിടക്കുകയാണ്. വലിയ വാഹനങ്ങൾ ദുരന്തമുഖത്ത് എത്തിക്കുന്നതിന് ഇത് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയിലാകെ വ്യാപകമായ നാശം വിധിച്ചിരിക്കുന്നു. ചപ്പാത്ത് വണ്ടിപ്പെരിയാറിൽ പെരിയാറിന് കുറുകെയുള്ള ശാന്തിപ്പാലം ഒലിച്ചുപോയി. വണ്ടൻമേട് പഞ്ചായത്തിലെ ശാസ്താനടയിൽ 2 ഉരുൾപൊട്ടി. 20 ഏക്കറോളം കൃഷിയാണ് നശിച്ചത്. 10 വീടുകൾ തകർന്നു. കട്ടപ്പനയാറിൻ്റെ ഉത്ഭവകേന്ദ്രമായ ചെകുത്താൻ മലയിൽ 4 ഉരുൾപൊട്ടി. വൻതോതിൽ ഏലകൃഷി നശിച്ചു. കിഴക്കേ മാട്ടുക്കട്ടയിൽ 10 ഏക്കറോളം കൃഷി ഒലിച്ചുപോയി. തേക്കടി കൊച്ചി സംസ്ഥാന പാതയിലെ നിരപ്പേൽക്കട കൊച്ചുപാലത്തിൻ്റെ പകുതിയോളം ഒലിച്ചുപോയിട്ടുണ്ട്. ജില്ലയിലെ 4 താലൂക്കുകളിലായി ഇതുവരെ 21 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. 580ഓളം ആളുകൾ ഇവിടങ്ങളിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. കരിപ്പൂർ വിമാനാപകട സ്ഥലവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയും ബഹുമാനപ്പെട്ട ഗവർണർക്കും സ്പീക്കർക്കും സഹമന്ത്രിമാർക്കും ഒപ്പം സന്ദർശിച്ചു. കോഴിക്കോട് പരിക്കുപറ്റി കിടക്കുന്ന
ആശുപത്രികൾ, ആ ആശുപത്രികളിലെല്ലാം മന്ത്രിമാർ സന്ദർശിക്കുകയും ചെയ്തു. അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പരിക്കേറ്റ എല്ലാവരുടെയും ചികിത്സാ ചെലവ് സർക്കാർ തന്നെ വഹിക്കും. സിവിൽ ഏവിയേഷൻ മന്ത്രാലയവും മറ്റ് കേന്ദ്ര സർക്കാർ ഏജൻസികളും വിമാനയാത്രക്കാർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് സാധ്യമായ ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കുക, ഇതാണിപ്പോൾ അടിയന്തര ചുമതല. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 16 ആശുപത്രികളിലായി രക്ഷപ്പെടുത്തിയവരുടെ ചികിത്സ ജില്ലാ അതോറിറ്റി ഏകോപിപ്പിക്കുന്നുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന 190 പേരിൽ 184 യാത്രക്കാരും 6 പേർ ക്രൂ അംഗങ്ങളുമാണ്. മരിച്ച 18 പേരിൽ 14 പേർ മുതിർന്നവരും 4 കുട്ടികളുമാണ്. മരണമടഞ്ഞവരുടെ പേരുവിവരം: മലപ്പുറം സ്വദേശികളായ ഷഹീർ സയ്യിദ് 38 വയസ്സ്, ലൈലാബി KV 51 വയസ്സ്, ശാന്ത മരക്കാട്ട് 59 വയസ്സ്, സുധീർ വാര്യത്ത് 45 വയസ്സ്, ഷസ ഫാത്തിമ 2 വയസ്സ്, പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് റിയാസ് VP 24 വയസ്സ്, ആയിഷ ദുവ 2 വയസ്സ്, കോഴിക്കോട് സ്വദേശികളായ രാജീവൻ ചെരക്കാപ്പറമ്പിൽ 61 വയസ്സ്, മനാൽ അഹമ്മദ് 25 വയസ്സ്, ഷറഫുദ്ദീൻ 35 വയസ്സ്, ജാനകി കുന്നോത്ത് 55 വയസ്സ്, അസം മുഹമ്മദ് ചെമ്പായി 1 വയസ്സ്, രമ്യ മുരളീധരൻ 32 വയസ്സ്, ശിവാത്മിക 5 വയസ്സ്, ഷെനോബിയ 40 വയസ്സ്, ഷാഹിറ ബാനു 29 വയസ്സ്. ഇവരെ കൂടാതെ കേരള വിമാനത്തിൻ്റെ പൈലറ്റ് ദീപക് വസന്ത് സാത്തെ, സഹ പൈലറ്റ് അഖിലേഷ് കുമാർ, ഇവരെല്ലാം മരണപ്പെട്ടു പോയിരിക്കുകയാണ്. 149 യാത്രക്കാർ ആശുപത്രിയിലുണ്ട്. അതിൽ 23 പേർക്ക് ഗുരുതര പരിക്കുകളുണ്ട്. ഇതുവരെ 23 യാത്രക്കാരെ ഡിസ്ചാർജ് ചെയ്തു. തമിഴ്നാട്, തെലങ്കാന സ്വദേശികളായ യാത്രക്കാരുമുണ്ട്. കോവിഡ് ഭീഷണി ഉണ്ടായിരുന്നിട്ടും പോസ്റ്റ്മോർട്ടം പ്രക്രിയ ത്വരിതപ്പെടുത്തി. മരണപ്പെട്ടവർ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടവരെയെല്ലാം കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കും. മരിച്ചവരിൽ ഒരാൾക്കാണ് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ പ്രദേശവാസികളുടെയും ഫയർഫോഴ്സ്, പോലീസ്, റവന്യൂ, CISF, ആരോഗ്യവകുപ്പ്, ട്രോമാ കെയർ വളണ്ടിയർമാരുടെയും സഹായത്തോടെ അപകടത്തിൽപ്പെട്ടവരെ വിവിധ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. തദ്ദേശ സ്വയംഭരണ മന്ത്രി AC മൊയ്തീൻ, മലപ്പുറം, കോഴിക്കോട് ജില്ലാ കലക്ടർമാർ ഇവരാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫലപ്രദമായി നേതൃത്വം നൽകിയത്. അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിക്കുന്നതിനായി ആംബുലൻസുകളും ടാക്സി, സ്വകാര്യ വാഹനങ്ങളും സജീവമായി രംഗത്തിറങ്ങി. അപകടത്തിൽപ്പെട്ടവർക്ക് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ വിവിധ ആശുപത്രികളിലാണ് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയിരിക്കുന്നത്. വിമാന അപകടം സംഭവിച്ചപ്പോൾ തന്നെ സമീപം താമസിക്കുന്ന പൊതുജനങ്ങൾ, പൊതുപ്രവർത്തകർ ഇവരെല്ലാം സ്തുത്യർഹമായ ഇടപെടലാണ് നടത്തിയത്.
രക്ഷാപ്രവർത്തനം അത്ഭുതകരമായ വേഗത്തിലാണ് പൂർത്തിയാക്കിയത്. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കുന്നു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പരിക്കേറ്റവർക്ക് എളുപ്പം സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മഴ വ്യാപകമായ സാഹചര്യത്തിൽ മഴ ക്യാമ്പുകളിലായി 3530 കുടുംബങ്ങളെയാണ് സംസ്ഥാനത്ത് മാറ്റിപ്പാർപ്പിച്ചത്. ഈ 3530 കുടുംബങ്ങൾ മൊത്തം 11,446 പേര് ക്യാമ്പുകളിലുണ്ട്. ഏറ്റവും കൂടുതൽ ക്യാമ്പ് വയനാട് ജില്ലയിലാണ്. 69 ക്യാമ്പുകളിലായി 3,795 പേരാണ് അവിടെയുള്ളത്. ഈ 3,795 പേരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. 43 ക്യാമ്പുകളിലായി 1,015 പേര് പത്തനംതിട്ടയിൽ, കോട്ടയത്ത് 38 ക്യാമ്പുകളിലായി 801 ആളുകളെ, എറണാകുളത്ത് 30 ക്യാമ്പുകളിലായി 852 പേര്, ഇടുക്കിയിൽ 17 ക്യാമ്പുകളിലായി 542 പേര്, മലപ്പുറത്ത് 18 ക്യാമ്പുകളിലായി 890 പേര്. ഇതെല്ലാം മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാർ റിസർവോയറിൻ്റെ കാച്ച്മെന്റ് ഏരിയയിൽ ജലനിരപ്പ് വളരെ വേഗം ഉയരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മുല്ലപ്പെരിയാറിലും തേക്കടിയിലും പെയ്തത് യഥാക്രമം 198.4 മില്ലിമീറ്ററും 157.2 മില്ലിമീറ്ററും മഴയാണ്. ഈ സമയത്തിനുള്ളിൽ 7 അടിയാണ് ജലനിരപ്പ് ഉയർന്നത്. അതിനിയും ഉയരാനാണ് സാധ്യത. 136 അടി എത്തുന്ന ഘട്ടത്തിൽ മുല്ലപ്പെരിയാറിലെ ജലം ടണൽ വഴി വൈഗൈ ഡാമിലേക്ക് എത്തിക്കുക, പതുക്കെ പുറത്തേക്ക് ഒഴുക്കി വിടുക. ഇത്തരമൊരു നിർദ്ദേശം തമിഴ്നാട് സർക്കാർ നൽകണമെന്ന് തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് ബേസിനിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിയിരിക്കുകയാണ്. ഇത് കാരണം പെരിങ്ങൽകുത്ത് റിസർവോയറിലെ ഷട്ടറുകൾ തുറന്നു. പെരിങ്ങൽകുത്ത് ഡാമിലെ ജലനിരപ്പ് റെഡ് അലേർട്ട് ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റിലെ അണക്കെട്ടുകൾ തുറക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ എഞ്ചിനീയർമാരുമായി ബന്ധപ്പെടണമെന്നും വെള്ളപ്പൊക്കത്തിൻ്റെ തീവ്രതയും ജലത്തിൻ്റെ ഒഴുക്കും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറണമെന്നും തമിഴ്നാട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാർ ഡാമിൻ്റെ 4 ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. പേപ്പാറ ഡാമും പരിമിതമായി തുറന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ കനത്ത മഴയിൽ 182 വീടുകൾ ഭാഗികമായി, 37 വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. 5348 ഹെക്ടർ കൃഷിനാശം സംഭവിച്ചു. വെള്ളപ്പൊക്ക സാധ്യത മുന്നിൽ കണ്ട്
കൊല്ലത്തു നിന്നും മത്സ്യത്തൊഴിലാളികൾ രക്ഷാപ്രവർത്തനത്തിനായി പത്തനംതിട്ടയിലേക്ക് പുറപ്പെട്ടു. 10 വള്ളങ്ങൾ കയറ്റിയ ലോറികളിൽ 20 മത്സ്യത്തൊഴിലാളികളാണ് കൊല്ലം ഹാർബറിൽ നിന്നും തിരിച്ചത്. പമ്പ ഡാം തുറക്കാൻ സാധ്യതയുണ്ട്. പമ്പ ജലസംഭരണിയുടെ പരമാവധി ജലനിരപ്പ് 986.33 മീറ്ററും നീല അലർട്ട് ലെവൽ 982 മീറ്ററും ആയി നിജപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ 51 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. KSEBിയുടെ കീഴിലുള്ള മൂഴിയാർ ഡാമിന്റെയും ജലസേന വകുപ്പിന്റെ കീഴിലുള്ള മണിയാർ സംഭരണിയുടെയും സ്പിൽവേകൾ തുറന്നിട്ടുണ്ട്. മൂഴിയാർ കക്കി റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. വെള്ളം കയറാൻ സാധ്യതയുള്ള CFLTCകളിലെ കോവിഡ് രോഗികളെ മറ്റ് CFLTCകളിലേക്ക് മാറ്റാനുള്ള നടപടികൾ അംഗീകരിച്ചു. പമ്പാ നദിയുടെ കൈവഴികളിലൂടെ തീരപ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകി. ചാലക്കുടി താലൂക്കിൽ 6 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. 139 പേരാണ് നിലവിൽ അവിടെ താമസിക്കുന്നത്. പാലക്കാട് ഇതുവരെ കാഞ്ഞിരപ്പുഴ, മംഗലം എന്നിങ്ങനെ 2 ഡാമുകളാണ് തുറന്നത്. വാളയാർ ഡാം തുറക്കുന്നതിനുള്ള മുന്നറിയിപ്പ് നൽകി. 14 പ്രശ്നസാധ്യത മേഖലകളാണ് ജില്ലയിൽ കണ്ടെത്തിയത്. വാളയാർ ഡാം തുറക്കുന്നതിനുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മേഖലകളിലെ മണ്ണിടിച്ചിൽ 327 കുടുംബങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. നിലമ്പൂർ മുതൽ നാടുകാണി വരെയുള്ള ഗതാഗതം രാത്രി 8 മുതൽ രാവിലെ 6 വരെ പൂർണ്ണമായും നിരോധിച്ചു. പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ 209 ബോട്ടുകൾ നേരത്തെ എത്തിച്ചിട്ടുണ്ട്. 9 പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചു. വയനാട് ജില്ലയിൽ വ്യാപക കൃഷിനാശമാണുണ്ടായത്. 77 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 1154 കുടുംബങ്ങളിലായി 4072 പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഇവരിൽ 2235 പേർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. മഴ തുടരുകയാണെങ്കിൽ ബാണാസുര ഡാം ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യമുണ്ടാകും. അതിശക്തമായ മഴയുണ്ടായാൽ പനമരം പുഴയിൽ ഉണ്ടാകാനിടയുള്ള പ്രളയം ഒഴിവാക്കാൻ കാരാപ്പുഴ ഡാമിൽ നിന്ന് കൂടുതൽ വെള്ളം പുറത്തുവിടേണ്ടി വരും. കണ്ണൂർ ജില്ലയിൽ പ്രധാന നദികളിലെല്ലാം ജലനിരപ്പ് അപകടകരമായ വിധം ഉയർന്നിട്ടുണ്ട്. വളപട്ടണം, മയ്യിൽ, ശ്രീകണ്ഠപുരം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി ബോട്ടുകൾ സജ്ജമാക്കി. ജില്ലയിലെ എല്ലാ ചെങ്കൽ, കരിങ്കൽ ക്വാറികളുടെയും പ്രവർത്തനം ഓഗസ്റ്റ് 14 വരെ വിലക്കി. കാസർഗോഡ് കൊന്നക്കാട് വനത്തിനകത്ത് മണ്ണിടിച്ചിലുണ്ടായി. ആളപായമില്ല. ചൈത്രവാഹിനി പുഴ കരകവിഞ്ഞു. കാലിക്കടവ്, കുന്നുംകൈ റോട്ടിലും പെരുമ്പട്ടയിലും വെള്ളം കയറി. കാര്യങ്കോട് പുഴയിൽ വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്.
വയനാട് ജില്ലയിലെ തൊണ്ടർനാട് ക്ലസ്റ്ററിൽ കോവിഡ് നിയന്ത്രണ വിധേയമായി. അത്തരമൊരു പശ്ചാത്തലത്തിലും കാലവർഷം ശക്തമായ സാഹചര്യത്തിലും കുറ്റ്യാടി ചുരം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു ചുരത്തിലൂടെയും രാത്രി യാത്ര അനുവദിക്കില്ല. അപകട സാധ്യത നിലനിൽക്കുന്നതിനാലാണ് വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെ ഗതാഗത നിരോധനം ഉള്ളത്. മഴയുടെ കാര്യത്തിൽ അടുത്ത ദിവസങ്ങളിലും അതിതീവ്ര മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിന്റെ സാധ്യതയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പൊതുജനങ്ങളോടും സർക്കാർ സംവിധാനങ്ങളോടും ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചൽ, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഇതിനെല്ലാം സാധ്യതയുണ്ട് എന്നത് മുന്നിൽ കണ്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും അതീവ ജാഗ്രത പാലിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി ഇത്രയും ജില്ലകളാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. നാളെ ഇടുക്കി, മലപ്പുറം, വയനാട് ഈ ജില്ലകളിൽ 24 മണിക്കൂറിൽ 204.5 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിതീവ്ര മഴ അപകട സാധ്യത വർദ്ധിപ്പിക്കും. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകൾ ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ഇത്രയും ജില്ലകളാണ്. നാളേക്ക് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് കൂടി പറയുന്നുണ്ട്. മറ്റന്നാൾ മലപ്പുറവും കണ്ണൂറും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമോ അതിശക്തമായതോ ആയ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടങ്ങളിലെല്ലാം പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. CME രാജമലയിലെ അപകടത്തിൽ മരിച്ചവർക്ക് 5 ലക്ഷം രൂപയും വിമാന അപകടത്തിൽ മരിച്ചവർക്ക് 10 ലക്ഷം രൂപയും അനുവദിച്ചതിനെ പറ്റി ധാരാളം തരത്തിൽ വിമർശനങ്ങളുണ്ട്, പ്രത്യേകിച്ചും നവമാധ്യമങ്ങളിലും മറ്റും. ഇത് ഒരു ഡിസ്പാരിറ്റി ആണെന്നാണ് ആളുകൾ പൊതുവിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അതിൻ്റെ ശരിയായ വശങ്ങൾ മനസ്സിലാക്കാതെയുള്ള ഒരു വിമർശനമോ അല്ലെങ്കിൽ വിലയിരുത്തലാണ്. ചിലർ തെറ്റായ ധാരണയുടെ ഭാഗമായിട്ടുള്ള വിലയിരുത്തൽ നടത്തുന്നുണ്ടാവും, ചിലർ ബോധപൂർവം നടത്തുന്നുണ്ടാവും. ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള ദുരന്തമാണ്. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളും രണ്ട് രീതിയിലാണ്. ഇപ്പോൾ രാജമലയിൽ നമ്മൾ പ്രഖ്യാപിച്ചത് ആദ്യഘട്ടത്തിലുള്ള ധനസഹായമാണ്. അതോടെ എല്ലാം തീരുകയല്ല. അവിടെ രക്ഷാപ്രവർത്തനം വരെ പൂർത്തിയായിട്ടില്ല. രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദുരന്തത്തിൻ്റെ വ്യാപ്തി അതിനുശേഷം മാത്രമേ വിലയിരുത്താനാവൂ. നഷ്ടം എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കാനും അതിനുശേഷം മാത്രമേ കഴിയൂ. എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് അവിടെയുള്ളത്. അപ്പോൾ ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടു പോയ ജനതയെ ചേർത്ത് പിടിക്കേണ്ട
അവസ്ഥയാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ സർക്കാരിന് മുന്നിലുള്ള ഉത്തരവാദിത്വം അതാണ്. അവരുടെ ജീവനോപാധി നഷ്ടപ്പെട്ടിട്ടുണ്ട്, വാസസ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ അതെല്ലാം ഉറപ്പുവരുത്താനുള്ള ബാധ്യത സാധാരണ നിലയിൽ സർക്കാരിനുണ്ട്. ഇത് രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് മാത്രമേ നമുക്ക് അത്തരം പ്രശ്നങ്ങൾ തന്നെ എന്താണെന്ന് പരിശോധിച്ചുകൊണ്ട് കടക്കാനാവും. അപ്പോൾ അവരെ സംരക്ഷിക്കുകയും ചെയ്യും, അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യും. ഇത് ആദ്യഘട്ടത്തിലുള്ള പ്രഖ്യാപനം മാത്രമാണ്. തുറന്നു പല കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരാനിരിക്കുകയാണ്. അതാണതിൽ നമ്മൾ കാണേണ്ടത്. ആരോഗ്യ പ്രവർത്തകർക്ക് പിന്നെയുള്ളൊരു പ്രശ്നം ഇതിനെക്കുറിച്ച് തന്നെ പറഞ്ഞാൽ ചില ആൾക്കാർ കാണുന്നത് രാജമലയിൽ പോയില്ല, അവിടെ മണ്ണിനടിയിൽ കുറേ ആൾ കഴിയുന്നു, ഇവിടെ കോഴിക്കോട് ആശുപത്രിയിലാണ് കഴിയുന്നത്, അവിടെ എന്തിനാണ് ധൃതിപ്പെട്ടു പോയത് എന്ന തരത്തിലുള്ള ഒരു പ്രചരണം. അതിൽ രണ്ട് കാര്യമാണ് നോക്കേണ്ടത്. ഈ രക്ഷാപ്രവർത്തനമാണ് അതീവ ഗൗരവമായിട്ട് നടക്കേണ്ടത്. ആ രക്ഷാപ്രവർത്തനം ഗൗരവമായി നടത്താനാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് വിവിധ ഏജൻസികളെയും വിവിധ വിഭാഗങ്ങളെയും ഏകോപിപ്പിക്കണം. ആ പ്രവർത്തനം രാജമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മന്ത്രി ചന്ദ്രശേഖരനും മന്ത്രി എം എം മണിയും അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം നടത്തുകയാണ്. ഈ അപകടമുണ്ടായ ഉടനെ തന്നെ രാജമലയിൽ എത്തിയില്ലെങ്കിലും മൂന്നാറിലെങ്കിലും എത്താൻ കഴിയുമോ, അതിന് പെട്ടെന്ന് തന്നെ എത്തുന്നതിന് ഹെലികോപ്റ്റർ മാർഗത്തിൽ പോകാവുമോ എന്നൊരാലോചന നടത്തിയതാണ്. ഇന്നലെ ഞാൻ കൃത്യമായിട്ട് അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്നാൽ ആ സൂചന എൻ്റെ മറുപടിയിലുണ്ടായിരുന്നു. കാലാവസ്ഥ മോശമാണ്, ഇപ്പം അങ്ങോട്ട് പോകാൻ കഴിയില്ല, കുറച്ച് കഴിഞ്ഞ് പോകാൻ കഴിയുമോ എന്ന് നോക്കി. അപ്പോഴും പറ്റാത്ത നില തന്നെ. അങ്ങനെയാണ് അവർ കാർ മാർഗം പോകുന്ന നിലയെടുത്തത്. അപ്പോൾ ഇതൊക്കെ ഓരോ സ്ഥലത്തിൻ്റെയും ആവശ്യത്തിനനുസരിച്ച് തന്നെ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കരിപ്പൂരിൻ്റെ അവസ്ഥ, രക്ഷാപ്രവർത്തനത്തിൻ്റെ കാര്യം ഇന്നലെയോടെ അവസാനിച്ചു. ഇന്ന് ഞാൻ അവിടെ സന്ദർശിച്ചപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞതാണ്. നേരെ ഇപ്പോൾ ഞാൻ നിങ്ങളോടും പറഞ്ഞു. അത് അതിവിദഗ്ധമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവരും ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ വേഗതയെ പ്രത്യേകമായി പ്രശംസിക്കുകയാണ്. കാരണം അതിൽ ചില കാര്യങ്ങളിൽ നമ്മുടെ നാടിൻ്റെ ഒരു മികവുണ്ടല്ലോ, അതാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പം അതിനുശേഷം അവിടെ കഴിയുന്നവർക്ക് ഉള്ള സ്ഥിതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, പിന്നെ ഈ നടന്ന അപകടത്തിൻ്റെ ഒരു ഭീകരത അതവിടെ കാണുമ്പോഴാണ് ഈ എയർക്രാഫ്റ്റ് താഴെ വന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മുൻഭാഗം നേരെ അറ്റുപോവുകയാണ്, മുറിഞ്ഞു പോവുകയാണ്, വെട്ടിമാറ്റിയതുപോലെ. എന്നിട്ടത് മുന്നിൽ പോയി ഇടിക്കുകയാണ്. മുന്നിലൊരു മതിലാണ്, അവിടെ പോയി ഇടിക്കുകയാണ്. ആ ഭാഗം അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇപ്പുറം മറ്റേ ഭാഗവും കിടക്കുകയാണ്. അത് ഞങ്ങൾ പിന്നെയാണ് കണ്ടത്. കോഴിക്കോട് പോയി തിരിച്ചു വന്നതിന് ശേഷമായിരുന്നു കണ്ടത്. അപ്പോൾ അതിലാണ് പൈലറ്റും സഹപൈലറ്റും ഒക്കെ മരണമടയാനിടയാകുന്നത്. യഥാർത്ഥത്തിൽ
വല്ലാത്തൊരു ദുരന്തമായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ മറ്റു ഭാഗങ്ങൾ ആലോചിച്ചാൽ അത്തരമൊരു ദുരന്തം സംഭവിക്കുമ്പോൾ ചിലപ്പോൾ ആരും രക്ഷപ്പെടില്ല. അക്കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. 18 പേരാണ് ഇപ്പോൾ മരണമടഞ്ഞത്. നല്ലൊരു ഭാഗം ആളുകൾ രക്ഷപ്പെടുന്ന നില വരുന്നുണ്ട്. പക്ഷെ അപകടത്തിൻ്റെ തോത് വെച്ചാൽ 2 കാര്യം സംഭവിക്കാം. ഒന്ന് കത്താം, മറ്റൊന്ന് വലിയ സ്ഫോടനം നടക്കാം. അത് സംഭവിക്കാത്തത് നമുക്ക് ആശ്വാസകരം തന്നെ. ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് നോക്കുന്നതിനാണ് പോയത്. ഇതിനൊരു വേർതിരിവിൻ്റെ പ്രശ്നവുമില്ല. അങ്ങനെ അതിനെ കാണേണ്ടതേയില്ല. ശബ്ദമില്ല. ഇപ്പോൾ ഉണ്ട്. NHM-ലുള്ളവർക്കൊക്കെ ശമ്പളം അലവൻസ് കൂട്ടിക്കൊടുക്കാൻ തീരുമാനമുള്ള CM കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷേ ഈ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും കൂടുതലുള്ളത് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിക്കുള്ള ജീവനക്കാർ, നഴ്സുമാരും മറ്റാരോഗ്യ പ്രവർത്തകരും. അവർക്ക് ഇത്തരത്തിലുള്ള റിസ്ക് അലവൻസുകളോ അല്ലെങ്കിൽ ശമ്പള വർധനയൊന്നുമില്ല. അതും കൂടെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന്. അവരുടെ ഒരു പ്രശ്നമുണ്ടായത്, അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വന്നത് അത്തരം ജീവനക്കാർക്ക് കുറച്ച് നാളായിട്ട് ശമ്പളം കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. കാരണം ഈ കമ്മിറ്റിയാണ് അവരെ നിയോഗിച്ചത്. അത് മുഖേനയായിരുന്നു അവർക്ക് വേതനം കൊടുക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നു. അതിൻ്റെ ഭാഗമായി ആ വേതനം കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അത് സർക്കാർ തന്നെ അതിനു വേണ്ടിയുള്ള വക കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരു തടസ്സമായിട്ട് വരരുത് എന്നാണ് തീരുമാനിച്ചത്. അതാണ് ആദ്യം പരിഗണിച്ച കാര്യം. മറ്റു വിവിധ പ്രശ്നങ്ങൾ വരും, അത് അതിൻ്റെ മുറക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ആശുപത്രികൾ പലതും കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളായി മാറി കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കേണ്ടി വന്നു. അപ്പോൾ ഈ പ്രളയവും മറ്റ് ഇതിന്റെ മുന്നറിയിപ്പുകളും കിടപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഒരു ക്രമീകരണങ്ങൾ? സ്വകാര്യ ആശുപത്രികളുടെ കൂടെ ആശ്രയിക്കുമോ, അതോ ഈ ആശുപത്രികൾ കൂടുതൽ സ്റ്റാഫിനെ നിയമിച്ച് ഇങ്ങനെ എന്തെങ്കിലും നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ? അല്ല, ഇതെല്ലാം നമ്മൾ വിവിധ ഘട്ടങ്ങളിൽ വ്യക്തമാക്കിയതല്ലേ. കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ സർക്കാർ നിലയിൽ തന്നെ ഒരുക്കുന്ന സൗകര്യമാണ്. അതിനകത്ത് സ്റ്റാഫിനെ സർക്കാരിൻ്റെ ഭാഗമായി ഇന്നുള്ള വിവിധ ആളുകളെ അങ്ങോട്ട് നിയോഗിക്കും. അതോടൊപ്പം പുതുതായിട്ട് വേണ്ടുന്നവരെ താൽക്കാലികമായി എടുക്കുകയും ചെയ്യും. ഇത് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചില വളണ്ടിയർമാരും ചേർന്നു എന്ന് വരും. ഇതെല്ലാം കൂടി ചേർന്നതാണ് കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിലെ സ്ട്രെങ്ത്. എന്നാൽ പ്രൈവറ്റ് ആശുപത്രികളുടെ കാര്യത്തിൽ ഇപ്പം തന്നെ വ്യക്തത വന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് ആശുപത്രികൾ ഇതിൽ ബന്ധപ്പെടാൻ തയ്യാറായിട്ടുണ്ട്. കാര്യങ്ങൾ ഭംഗിയായിട്ട് അവർ നിർവഹിക്കുമെന്ന് ഏറ്റിട്ടുണ്ട്. ചില ആശുപത്രികൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നേരെ പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി ചികിത്സിക്കുന്നവരുണ്ട്. സർക്കാർ ചില ഘട്ടത്തിൽ പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് വിടേണ്ടി വന്നാൽ സർക്കാരും പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് വിടും. ഈ കാര്യത്തിലെല്ലാം വ്യക്തമായ ധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ചോദിച്ചത്, ഇപ്പൊ ഈ പ്രളയം വരുന്നു, അപകട സാധ്യത മുന്നറിയിപ്പുണ്ട്. അപ്പോൾ അത്തരം ചികിത്സയ്ക്ക് ആവശ്യത്തിന് സ്റ്റാഫുണ്ടോ, ബെഡുകളുണ്ടോ? അത് ശരി. പ്രളയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കോവിഡ് ഇതര ചികിത്സ ആണ് ചോദിക്കുന്നത്. കോവിഡ് ഇതര ചികിത്സയുടെ കാര്യത്തിൽ നമുക്ക് ഒരു ആശങ്കക്കും വകയില്ല. അത് കോവിഡ് ആശുപത്രികൾ പ്രത്യേകമുണ്ട്. അതല്ലാത്ത ആശുപത്രികൾ അതിന് സജ്ജമാണ്. അത് നമ്മുടെ സർക്കാർ ആശുപത്രികളുമുണ്ട്, പ്രൈവറ്റ് ആശുപത്രികളുമുണ്ട്. അത് രണ്ടിനെയും നമുക്ക് നല്ല നിരക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് ഇപ്പോൾ നല്ല നിരക്ക് പ്രവർത്തിച്ചു പോകുന്നുമുണ്ട്. അതിൻ്റെ അകത്തൊരു ആശങ്കക്കും വകയില്ല. CM, ഈ തിരുവനന്തപുരത്ത് കാര്യങ്ങൾ കൈവിട്ടു പോകണം. നമ്മൾ ഈ ട്രിപ്പിൾ ലോക്ക്ഡൌൺ തീരപ്രദേശങ്ങളിൽ 1 മാസത്തോളമായി കോർപ്പറേഷൻ വാർഡുകളിൽ ലോക്ക്ഡൌൺ ഉണ്ട്. ഇന്നും 400-ലേറെ കേസുകൾ, തീരദേശ മേഖലയിൽ ദിവസവും പുതിയ കേസുകളുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു മൊത്തത്തിലൊരു പരാജയപ്പെടുകയാണ് സംവിധാനം എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ കാണേണ്ടതില്ല. ഇതിപ്പോ ഒന്ന് കൈവിട്ടു പോയാൽ പിന്നെ അത് തിരിച്ചു വരണമെങ്കിൽ കുറച്ച് ദിവസം കഴിയും. ആ ദിവസങ്ങൾ കൂടി കണ്ടുകൊണ്ടുള്ളൊരു നടപടിയാണ് ഇപ്പം നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അതിന് ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞതാണത്. നമുക്കത് ഫലമുണ്ടാക്കാൻ കഴിയും, നല്ലതുപോലെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നല്ല ജാഗ്രതയും സഹകരണവും എല്ലാവരുടെയും ഭാഗത്തുനിന്ന് വേണം. ഞങ്ങൾക്ക്
രോഗമൊന്നും വരില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്ന പലർക്കും രോഗം ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള സഹകരണം എല്ലാവരുടെയും ഭാഗത്തുണ്ടാവണം. നമുക്ക് ഒന്നിച്ച് നീങ്ങിയാൽ ഇതിനെ തടുത്തു നിർത്താൻ തന്നെ കഴിയും. CM ഈ കരിപ്പൂർ വിമാനത്താവളത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്, ഈ ടേബിൾ ടോപ്പ് എയർപോർട്ട് എന്ന് പറയുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകൾ, ഇതെന്തെങ്കിലും ഉണ്ടായതായിട്ട് ഉള്ളൊരു പ്രാഥമികമായ വിലയിരുത്തൽ CMന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? കേന്ദ്ര ഏജൻസികൾക്കൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയും ചെയ്യുമോ? ഇതിപ്പോൾ DGCA ഫലപ്രദമായൊരു അന്വേഷണം അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. കരിപ്പൂർ എയർപോർട്ടിൻ്റെ മറ്റു പ്രശ്നങ്ങൾ നേരത്തെ തന്നെ കേന്ദ്ര ഏജൻസികളും സംസ്ഥാന സർക്കാരും ശ്രമിച്ചു വരുന്നതാണ്. കുറച്ചുകൂടി സ്ഥലമെടുത്ത് അതിന് ചില സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള ചില ശ്രമങ്ങൾ നേരത്തെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്ഥലമെടുക്കുന്നതിൽ ചില പ്രശ്നങ്ങൾ അവിടെ നേരത്തെ മുതൽക്കേ ഉണ്ടായിരുന്നു. ഏതായാലും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളും പുറത്തു വരുമെന്നാണ് തോന്നുന്നത്. തിരുവനന്തപുരം പുല്ലുവിളയില് അവിടുത്തെ CFLTCക്ക് നേരെ വലിയൊരു ആക്രമണം ഉണ്ടായി. അവിടുന്ന് ഈ CFLTC മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആക്രമണം ഉണ്ടായത്. അവിടെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവർ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. അത് എന്ത് വകയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. CFLTC എവിടെ വേണം എവിടെ വേണ്ട എന്ന് ഓരോ ആളുകളും കൂടി തീരുമാനിക്കാൻ പുറപ്പെട്ടാൽ വലിയ വിഷമാവും. നമുക്ക് ചികിത്സാലയങ്ങൾ എല്ലായിടങ്ങളിലും വേണം. ചികിത്സാലയം ഒരിക്കലും രോഗം പടർത്തുന്ന കേന്ദ്രമല്ല, രോഗം ചികിത്സിച്ച് ഭേദമാക്കാനുള്ള കേന്ദ്രമാണ്. അതെല്ലാ ആളുകളും മനസ്സിലാക്കണം. ആരുടെയെങ്കിലും ദുർബോധനത്തിന് ഇരയായി അല്ലെങ്കിൽ തെറ്റായി കാര്യങ്ങൾ ധരിച്ച് അതിനെയൊന്നും എതിർക്കാൻ പുറപ്പെടരുത്. എന്തിനേയും എതിർക്കാമെന്നൊരു ധാരണയിൽ നമ്മുടെ ആളുകൾ എത്താൻ പാടില്ല. CFLTC എന്നത് നമ്മുടെ നാട്ടിലെ രോഗവ്യാപന തോത് വർദ്ധിച്ചതിൻ്റെ ഭാഗമായി പ്രാഥമിക ചികിത്സ ഒരുക്കാൻ കണ്ടെത്തിയ കേന്ദ്രമാണ്. അത് നാടിന് ഏറ്റവും ഒഴിച്ചുകൂടാത്തൊരു കാര്യമാണ്. അതിനെ എതിർക്കുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന് നേരെ ഒരു ആക്രമണം നടത്താൻ പുറപ്പെടുന്നു എന്ന് പറയുന്നത് ഏറ്റവും കടുത്ത സാമൂഹ്യ ദ്രോഹമായിട്ട് മാത്രമേ പരിഗണിക്കാൻ പറ്റൂ. അത്തരം ആളുകൾ അതിൽ നിന്ന് അടിയന്തരമായിട്ട് പിന്തിരിയണം. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അവിടെയുള്ളവരെ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാടെടുത്തവർ ചുരുക്കം പേരായിരിക്കും. അവരതിൽ നിന്ന് പിന്തിരിയണം. മറ്റൊരു പ്രദേശത്തും ഇത്തരത്തിലൊരു നിലപാടും ഉണ്ടാകാൻ പാടില്ല എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. CM, ഈ മത്സ്യബന്ധനത്തിന് ഇനി എപ്പോഴാണ് അനുമതി കിട്ടുന്നത് എന്ന് പറയാൻ കഴിയുമോ? അതായത് ട്രോളിംഗ് നിരോധനം കഴിഞ്ഞപ്പോൾ 7-ാം തീയതി, 9-ാം തീയതി, ഇപ്പോൾ 11-ആയി. അപ്പം ഈ മത്സ്യബന്ധനത്തിന് എന്ന് പോകാനാവും? ഇപ്പൊ അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി ഇവർ കാത്തിരിക്കുകയാണ്. പക്ഷെ ഇവർക്ക് പോകാൻ കഴിയുന്നില്ല. വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഐസും മറ്റുമൊക്കെ കയറ്റി ട്രോളിംഗ് ബോട്ടുകളിൽ ആളുകൾ തയ്യാറായിരിക്കുന്നു. അതുപോലെ മറ്റ് തീരപ്രദേശങ്ങളിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഈ സമയത്താണ് എന്തെങ്കിലുമൊക്കെ ഒരു പണി ലഭിക്കുന്നത്. അപ്പോൾ അത് എന്ന് പോകാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ? പിന്നെ മറ്റൊന്ന്, ഈ പ്രളയം ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം, അതിന് മുമ്പത്തെ വർഷവും ഇപ്പം 3ാമത്തെ തവണയാണ്. അപ്പം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇവർ വിളിക്കുമ്പോൾ വരാൻ തയ്യാറാണ്. പക്ഷേ ഇവരുടെ യാനങ്ങൾ, ഈ ഫൈബർ വള്ളങ്ങൾ വലിയ ലോറികളിൽ കയറ്റി, ഇന്നലെ കൊല്ലത്തുനിന്ന് തന്നെ രാത്രി 1 മണിയോടുകൂടിയാണ് ഈ 10-20 പേർ ഈ ലോറികളിൽ ഈ ഫൈബർ വള്ളങ്ങൾ കയറ്റി അങ്ങോട്ട് തിരിച്ചത്. അപ്പോൾ ഈ അപകടം, ഈ പ്രളയം ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ ആ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുറച്ച് വള്ളങ്ങൾ ഉണ്ടെങ്കിൽ, ആ സംവിധാനം ഉണ്ടെങ്കിൽ ഈ സന്നദ്ധ സേനാ പ്രവർത്തകരെ, രക്ഷാപ്രവർത്തകരെ അവിടെ എത്തിക്കാൻ പെട്ടെന്ന് സാധിക്കും. അതല്ലെങ്കിൽ ഈ കൊണ്ടുപോകുന്ന വള്ളങ്ങൾക്ക് പിന്നെ കേടുപാട്, അതിന്റെ എഞ്ചിൻ ഉൾപ്പെടെ വീണ്ടും റീപ്ലേസ് ചെയ്യുന്ന ഒരു നഷ്ടമാണ് വരുന്നത്. അപ്പോൾ അത് ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. പെട്ടെന്ന് ദുരന്തമുഖത്ത് എത്താൻ പറ്റും. ഇപ്പോൾ കടലിൽ പോയാൽ ഉള്ള അവസ്ഥ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ട്രോളിംഗ് നിരോധനവുമായിട്ട് ബന്ധപ്പെട്ടതുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഒരു തരത്തിലും ബാധിക്കുന്ന കാര്യമല്ല. നമ്മളെ കാലവർഷത്തിൻ്റെ പ്രത്യേകത കാരണം ഇത് നമ്മുടെ നാട്ടിലാകെ വല്ലാത്തൊരു അവസ്ഥ വന്നു ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളും എല്ലാവർക്കും വ്യക്തമാണ്. അത് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ അത് മാറ്റാൻ കഴിയുന്നതല്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന നിലക്ക് മത്സ്യത്തൊഴിലാളികളോടുള്ള ഒരു പ്രത്യേകത വെച്ച് അവരെ സഹായിക്കണമെന്ന് കണക്കാക്കി അവർ കടലിൽ പോയിക്കോട്ടെ, കുറേ നാൾ ട്രോളിംഗ് നിരോധനത്തിൻ്റെ ഭാഗമായി പോകാത്തതാണല്ലോ, പോകട്ടെ എന്ന് വെച്ചാൽ അവർക്ക് തന്നെ കിട്ടുന്ന പണി വേറെയായിരിക്കും. കാരണം അത്ര
പ്രക്ഷുബ്ധമാണ് കടൽ. അപ്പോൾ കടലിൽ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഇറങ്ങാൻ പറ്റാത്തത്. പിന്നെ ഒരു വിവേകമുള്ള സർക്കാരിന് അത്തരമൊരു നിലപാടെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ദിവസം കടന്നു പോകുന്നത്. മറ്റേ പ്രശ്നങ്ങൾ പരിശോധിച്ചാൽ കടലിൽ പോകുന്നവർ, മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ പോകണമെന്നും തിരിച്ചു വന്നാൽ മത്സ്യം എങ്ങനെ വിപണനം ചെയ്യണമെന്നും എല്ലാമുള്ള കാര്യത്തിൽ എല്ലാ തീരദേശത്തും വ്യക്തത വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ഹാർബറുകളിലും മത്സ്യം അടുക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും വ്യക്തതയുണ്ട്. അതനുസരിച്ച് എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രം. കാരണം നമുക്കറിയാം, മത്സ്യം എത്തുമ്പോൾ ഉണ്ടാകുന്ന, കടലിൽ നിന്ന് മത്സ്യം പിടിച്ചെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൂട്ടായ്മയുണ്ട്. വലിയ തിരക്കും ബഹളവുമാണ് അവിടെ സംഭവിക്കുക. അത് ഇന്നത്തെ ഘട്ടത്തിൽ വലിയ ആപത്തായിട്ട് മാറും. അതൊഴിവാക്കണം. എന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവർ കൊണ്ടുവരുന്ന മത്സ്യത്തിന് ന്യായമായ വില കിട്ടുകയും വേണം. അതിനുള്ള ക്രമീകരണം ഇപ്പോൾ മത്സ്യവകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാശങ്കയും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതായിട്ടില്ല. മറ്റത് കടലിൽ പോകാൻ പറ്റുന്നത് നമ്മുടെ പ്രകൃതിയുടെ സാധാരണ അന്തരീക്ഷം വന്നാൽ മാത്രമേ സാധിക്കൂ. ഇവിടെ ദുരന്തങ്ങൾ ഓരോ വർഷവും ഉണ്ടാകുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനത്തെ പ്രദേശങ്ങളിൽ നമുക്ക് ബോട്ടുകൾ തയ്യാറാക്കി വെച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അതൊരു നല്ല ആശയമാണ്. പക്ഷേ പലയിടങ്ങളിലുമുള്ള ബോട്ടുകൾ മതിയാകാതെ വരുമ്പോഴാണ് പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിയുന്നത്. അപ്പോൾ അതിനുള്ള വിവിധ തയ്യാറെടുപ്പുകൾ ഇന്ന് ഓരോ പ്രദേശത്തും നടത്തിയിട്ടുണ്ട്. എന്നാൽ വലിയൊരു ദുരന്തമായിട്ടത് മാറുമ്പോൾ ആ തയ്യാറെടുപ്പുകൾ മാത്രം പോരാതെ വരുന്നു. അതാണ് സംഭവിക്കുന്നത്. മറ്റ് തയ്യാറെടുപ്പുകൾ ഇനിയും നമുക്ക് നടത്തുകയും ചെയ്യാം. മറ്റൊരു കാര്യം, ഈ നമ്മുടെ സ്വപ്ന പദ്ധതിയായ ഈ ലൈഫ് മിഷന്റെ പേരിലും ഈ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്നയ്ക്ക് കൈക്കൂലി വാങ്ങി എന്നുള്ള രീതിയിൽ കസ്റ്റംസിന്റെ ഒരു കണ്ടെത്തലുണ്ട്. UAE ഒരു ഏജൻസി, എമിറേറ്റ്സ് റെഡ് ക്രസന്റ് ഏജൻസി, സർക്കാർ നൽകിയ പണത്തിൽ നിന്നാണ് യൂണിടെക് എന്നുള്ള ബിൽഡർ വഴി പൈസ കിട്ടി എന്നുള്ളതാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഇത് നമ്മുടെ ഈ സ്വപ്ന പദ്ധതിയിൽ പോലും ഇത്തരത്തിലുള്ള പ്രതികളായ ആളുകൾക്കൊക്കെ, ഷേഡി ക്യാരക്ടേഴ്സിനൊക്കെ പണം കൈക്കൂലിയൊക്കെ കിട്ടാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് ഗൗരവകരമായ കാര്യമല്ലേ? അത് സ്വാഭാവികമായിട്ടും നമുക്ക് പരിശോധിക്കാവുന്നതാണ് എന്താണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കണ്ടെത്തൽ എന്താണ് എന്നതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം. ഇതിൻ്റെ ഭാഗമായി അവർ തന്നെ നടപടികളിലേക്ക് കടക്കുമെന്നാണ് തോന്നുന്നത്. അത് അന്വേഷണ ഏജൻസി തന്നെ അന്വേഷിക്കട്ടെ. അതല്ല, ഇത് സാധാരണ നിലക്ക് റെഡ് ക്രസന്റ് എന്ന് പറയുന്നത് ഈ UAE ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. ആ ചാരിറ്റി ഓർഗനൈസേഷൻ നടത്തുന്ന പ്രവർത്തനമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ആക്ഷേപങ്ങൾ വന്നിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി എന്താണെന്ന് നോക്കാം. നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്, അതിൽ നമുക്കും നമ്മുടെ സ്വപ്ന പദ്ധതിന്റെ ഭാഗമായിട്ട് റെഡ് ക്രസന്റ് അല്ല. നമ്മുടെ സ്വപ്ന പദ്ധതിയുടെ ഒരു ഭാഗമായി കാര്യങ്ങൾ കുറെ നടക്കുന്നു. നേരത്തെ ഇവിടെ സഹായിക്കാൻ അവർ തയ്യാറായിരുന്നു. ആ സഹായിക്കാൻ തയ്യാറായപ്പോൾ ആ സഹായം നമുക്ക് സ്വീകരിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇത്തരമൊരു പദ്ധതിയിൽ അവർ സഹായം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു. അവർ നേരിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. സ്ഥലമാണ് നമ്മൾ അനുവദിച്ചിരുന്നത്. മറ്റ് ഒരു കാര്യവും നമ്മൾ ഇടപെട്ടതല്ല, നമ്മുടെ സർക്കാർ ഏജൻസികൾ മുഖേനയല്ല. എന്നാൽ ഈ വന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് എന്താണെന്ന് മനസ്സിലാക്കി മാത്രമേ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റൂ. അല്ല, CM ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, CM തന്നെയാണ് ആദ്യം മുതൽ ഇതിന് നേതൃത്വം കൊടുക്കുകയും തുടർ ചർച്ചകൾ നടത്തുകയും 2.25 ലക്ഷം വീട് പൂർത്തിയാക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഏത് ഘട്ടത്തിലാണ് ഈ സ്ത്രീക്ക് അതിനകത്തൊരു പങ്കാളിത്തം പോലെ വരികയും അവർക്ക് ഒരു വലിയ തുകയാണ് 1 കോടി രൂപ കിട്ടിയെന്നാണ് അവർ തന്നെ മൊഴി കൊടുത്തേക്കുന്നത്. അത് നമ്മളെ ഇവിടെ താങ്കളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ നിർദ്ദേശപ്രകാരം ഒരു ലോക്കർ സൂക്ഷിച്ചതെന്നും അവർ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. റെഡ് ക്രസന്റ് എന്ന് പറയുന്നത് UAE ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. ആ ചാരിറ്റി ഓർഗനൈസേഷൻ ഇവിടെ ഒരു സഹായം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അതിന് നമ്മൾ സ്ഥലം അവർക്കുന്നതാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനപ്പുറമുള്ള കാര്യമൊക്കെ അവർ നേരിട്ട് ചെയ്ത കാര്യമാണ്. നമുക്കതറിയാവുന്ന കാര്യങ്ങളല്ല, നമ്മൾ ഏതെങ്കിലും ഏജൻസിക്കും അറിയാവുന്ന കാര്യങ്ങളല്ല. അവർ നേരിട്ടാണ് എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. അവരുടെ പണത്തിൽ എന്തെങ്കിലും തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി നമുക്ക് എങ്ങനെയാണോ ഇടപെടാൻ കഴിയുക അത് നമുക്ക് വിശദാംശങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റൂ. അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അതിനകത്ത് CM ഈ സ്വാധീനം ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ചോദിച്ചപ്പം ഇന്നലെ അങ്ങ് മാധ്യമങ്ങളെ വിമർശിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ അക്കൗണ്ട് തന്നെ എടുക്കുന്നത് അങ്ങയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി പറഞ്ഞ പ്രകാരം ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറയുന്നു, അവരും സ്വപ്ന സുരേഷും കൂടി അക്കൗണ്ട് എടുക്കുന്നു എന്ന് പറയുന്നു. അതൊക്കെ തന്നെ അവർക്ക് ഭരണത്തിലുള്ളൊരു സ്വാധീനത്തിന്റെ അതിന്റെ ഒരു നിലയായിട്ട് കണ്ടൂടെ? അവർക്ക് എങ്ങനെയാണ് ഭരണത്തിൽ സ്വാധീനം വരുന്നത്? നിങ്ങൾ അവരെവിടെയായിരുന്നു? അവരുണ്ടായത് ഈ പറയുന്ന കോൺസുലേറ്റിലല്ലേ? ആ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥയായിരുന്നില്ലേ? ആ കോൺസുലേറ്റ് UAE-യുടേതല്ലേ? UAE-യുടെ ചാരിറ്റി ഓർഗനൈസേഷനല്ലേ ഇത്? ആ ചാരിറ്റി ഓർഗനൈസേഷൻ നേരിട്ട് നടത്തുന്നൊരു പ്രവൃത്തി ആ കോൺസുലേറ്റിലെ ഒരു ഉദ്യോഗസ്ഥയോ അല്ലെങ്കിൽ ഏതാനും ആളുകളോ ആരായാലും ശരി, ഇവരതാണ് പേരിപ്പോൾ വന്നിട്ടുള്ളത്. അവരാണെങ്കിൽ അവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ തട്ടിപ്പിന് നമുക്കെന്താണ് ചെയ്യാൻ കഴിയും? അവർ നേരിട്ട് നടന്ന കാര്യങ്ങളല്ലേ. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മുടേതായൊരു പദ്ധതിയുടെ ഭാഗമായി തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി എന്താണ് ചെയ്യാൻ കഴിയാൻ നമുക്ക് പരിശോധിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവർക്കുള്ള സ്വാധീനമല്ലേ ഇന്നലെ? എന്ത് സ്വാധീനോ? നിങ്ങൾക്ക് വേറെ വേറെ വഴിക്ക് പോകാനാണ് താല്പര്യം. അതുകൊണ്ടാണ് ആ ചോദ്യം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് തരുമ്പ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അവർ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥയായിരുന്നു. ആ കോൺസുലേറ്റ് ആരതാ? UAE-യുടേതാണ്. റെപ്രസെന്റ് ഏതാ? UAE-യുടെ ഒരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. ആ ചാരിറ്റി ഓർഗനൈസേഷൻ നേരിട്ടൊരു കാര്യം ഇവിടെ നടപ്പാക്കുന്നു. ആ നടപ്പാക്കുന്ന കാര്യത്തിൽ അവരുടെ പണം ഇവിടുത്തെ കോൺസുലേറ്റ് വഴി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് വിശദമായി മനസ്സിലാക്കിയാൽ ആ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയോ എന്ന് നോക്കാൻ പറ്റുക. അത് നോക്കാമെന്നാണല്ലോ ഞാൻ പറയുന്നത്. അത് നമ്മളെ ഏതെങ്കിലും ഗവൺമെൻറ് സംവിധാനത്തിൽ സ്വാധീനമുണ്ടായതിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ തട്ടിപ്പ് നടക്കുന്നത്. ആ തട്ടിപ്പ് ആ കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് നടത്തുന്ന കാര്യമാണല്ലോ. കോൺസുലേറ്റുമായിട്ടായിരിക്കുമല്ലോ അവർക്ക് നേരിട്ട് ബന്ധമുണ്ടായിട്ടുള്ളത്. അതല്ലേ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. CM അങ്ങയുടെ UAE സന്ദർശനത്തിന് 2 ദിവസം മുമ്പ് ഈ സ്വപ്ന സുരേഷും ശിവശങ്കറും UAE-യിലേക്ക് പോകുന്നു, ഈ സംഘടനയുമായി ചർച്ച നടത്തുന്നു. അങ്ങനെ എന്തെങ്കിലും കാര്യം അന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അത്തരമൊരു കാര്യം ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. മാത്രമല്ല അങ്ങനെ സംഭവിക്കാനും ഇടയില്ല. ഈ റെഡ് ക്രസന്റുമായിട്ടുള്ള ചർച്ചകൾക്ക് ഇവർ മുൻകൈ എടുക്കുകയോ ഇവർ ഇടനില നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും? ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള മുൻകൈയും ഒരു തരത്തിലുള്ള ചർച്ചയും വേറെ ആരും നടത്തിയിട്ടില്ല. ഈ CM അങ്ങ് നമുക്ക് സർക്കാരിൽ സ്വാധീനമില്ല എന്ന് പറയുന്നു. പക്ഷെ ഇന്നലെ NIA-യുടെ അഭിഭാഷകൻ പറഞ്ഞ കാര്യം അങ്ങ് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞത് മാധ്യമങ്ങളാണ് ഉപജാപം നടത്തുന്നതെന്നുള്ള. പക്ഷെ ഇതിൽ 1-2 വസ്തുതകൾ ഉണ്ടായിരുന്നില്ലേ CM? അതായത് അങ്ങയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഈ പ്രതികളുമായുള്ള ബന്ധം അത് കണ്ടെത്തിയത് മാധ്യമങ്ങളല്ല, അന്വേഷണ ഏജൻസിയാണ്. അതിന്റെ ബേസിലാണ് അങ്ങ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. അങ്ങയുടെ മുൻ IT ഫെല്ലോ ആണ് പ്രതികൾക്ക് വേണ്ടി മുറിയെടുത്തെടുത്തു എന്ന് പറയുന്നു. അതിന്റെ പേരിലും അങ്ങയും സർക്കാരും തന്നെയാണ് ഇവരെ പുറത്താക്കുന്നത്. ഇതൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഉപജാപങ്ങളല്ലല്ലോ യഥാർത്ഥത്തിൽ. അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നു, അതിനുശേഷം പുറത്തു വരുന്ന വാർത്തകൾ ആ രീതിയിലല്ലായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്നലെയും ഇന്നൊക്കെ ഞങ്ങൾ ചോദ്യം ചോദിച്ചത്. ഇന്ന് അങ്ങ് പറഞ്ഞില്ല, ഇന്നലെ അങ്ങ് ഞങ്ങൾക്കെതിരെ ശോഭിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഉപജാപം നടത്തുമെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിലെ ഒരു സാധാരണ രീതിയിലുള്ള ചോദ്യങ്ങളല്ലേ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്? അല്ല, അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായി അന്വേഷണത്തിന്റെ ഭാഗമായി നടക്കട്ടെ എന്ന് വെക്കണം. നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പണിയല്ല എടുക്കേണ്ടത്. ഇതാ ഇയാളെ ഒന്ന് നോക്കേ, ഒന്ന് വിളിക്കേ, ഒന്ന് തെളിവെടുക്കേ എന്ന് പറയുന്ന പണി സാധാരണ നിലക്ക് അന്വേഷണ ഏജൻസി നടത്തേണ്ട കാര്യമാണ്. അത് ഏതെങ്കിലും മാധ്യമം ചൂണ്ടിക്കാണിക്കുകയല്ല വേണ്ടത്. ഇവിടെ അത്തരം കാര്യങ്ങളടക്കം ഉണ്ടായില്ലേ? ആ നിലയടക്കം വന്നില്ലേ? അതിനടക്കം പ്രചരണം കൊടുത്തില്ലേ? അത്തരം കാര്യങ്ങളടക്കം വിളിച്ചു പറയുന്ന നിലയുണ്ടായില്ലേ? ഒരു വസ്തുതയുമില്ലാത്ത ആളുകളെ കുറ്റപ്പെടുത്തുന്ന നില വന്നില്ലേ? അതെല്ലാം ഒരു മാധ്യമധർമ്മത്തിൽപ്പെട്ടതാണോ? അതാണ് ഞാൻ ചോദിച്ചത്. മാധ്യമധർമ്മത്തിന്റെ കാര്യം പറഞ്ഞ് ഞാൻ വീണ്ടും ആവർത്തിക്കണോ? അത് നിങ്ങൾക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അല്ലേ? നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇനി നിങ്ങൾ ഉൾക്കൊണ്ടിനെങ്കിൽ തന്നെ നിങ്ങളെ പറഞ്ഞു വിടുന്ന ആളുകൾക്ക് അത് ബോധ്യാവില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വീണ്ടും വീണ്ടും അത് ചോദിക്കണമെന്ന് പറയും. അതിന്റെ ഭാഗമായി ചോദ്യം വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഒരു കാര്യവും ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. ഒന്നും ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഞങ്ങൾ പിടിച്ച വഴിക്ക് ഞങ്ങൾ പോകും.
ഞങ്ങൾ നടത്തുന്നതെല്ലാം നടത്തും, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആര് എന്ന രീതിയിലാണ് നിങ്ങളുടെ പോക്ക്. അത് ശരിയായ മാധ്യമധർമ്മമല്ല. നിങ്ങൾ ശരിയായ കാര്യങ്ങളാണ് നിർവഹിക്കേണ്ടത്. നിങ്ങൾ ശരിയായ കാര്യം നിർവഹിക്കുമ്പോൾ ആർക്കാ പരാതി? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതി ആരെങ്കിലും ഉന്നയിക്കൂ? അതെന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് അതിൽ തന്നെ കെട്ടിത്തിരിയാനാണല്ലോ താല്പര്യം. ഇത്തരം ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമല്ലേ CM? ഒരു മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന സാധാരണ സ്വാഭാവികമായ കാര്യമല്ലേ? രാജ്യം അന്വേഷിക്കുന്ന രാജ്യം ചർച്ച ചെയ്യുന്ന വലിയൊരു കേസ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടുന്നു. ആ സമയത്ത് ഉണ്ടാകുന്ന സ്വാഭാവികമായ ചോദ്യം അല്ലേ മാധ്യമ? സ്വാഭാവികമായ ചോദ്യമല്ല. സ്വാഭാവികമായ ചോദ്യമാണെങ്കിൽ ആ ഉദ്യോഗസ്ഥന് നേരെ അത്തരമൊരു ബന്ധങ്ങൾ വന്നാൽ, അതിൻ്റെ മേലെ നടപടികൾ വന്നാൽ, ആ നടപടികളുടെ ഭാഗമായി അവിടെ അവസാനിക്കും. നിങ്ങൾക്ക് ആ സ്വാഭാവികതയല്ല. നിങ്ങൾക്ക് വേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിൽക്കുന്ന ആളാണ് എന്ന് സ്ഥാപിക്കലാണ്. അത് നിങ്ങളുടെ ആവശ്യമല്ല, നിങ്ങളെ പറഞ്ഞു വിടുന്നവരുടെ ആവശ്യമാണ്. നിങ്ങളൊരു സംഘം ഇതിനായി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ആ സംഘത്തിന്റെ ജോലിയാണ് നിങ്ങൾ നിറവേറ്റുന്നത്. ആ സംഘത്തിന്റെ വക്താക്കളെ നിശ്ചയിച്ചയക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ്. അത് കാണാതിരിക്കരുത്. പക്ഷേ ഇത് പറയുമ്പോഴും സ്പ്രിംഗ്ലർ മുതൽ ഇങ്ങോട്ട് നിരവധി തവണ ആരോപണം ഉയർന്നപ്പോഴും അങ്ങ് സംരക്ഷിക്കുന്ന നിലപാട് എടുത്തു എന്നൊരു ആരോപണം ഉയർന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും ഒടുവിൽ ശിവശങ്കർ IAS-മായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങളും കസ്റ്റംസും അടക്കം രംഗത്തേക്ക് വരുമ്പോൾ, അന്വേഷണം വരുമ്പോൾ വിവാദങ്ങൾ കൂടുതലുണ്ടാകുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ ഉരുത്തിരിയുന്നത്. ചോദ്യം ചോദിച്ചില്ല, താങ്കൾ പറയുന്നു ഇത് മാധ്യമങ്ങൾ ഇത് പ്രശ്നമുണ്ടാക്കിയതിനെ തുറന്നാണെന്ന്. പക്ഷെ തുടക്കം മുതൽ തന്നെ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു, പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്പ്രിംഗ്ലർ മുതൽ ഇങ്ങോട്ട് പലയിടത്തും ഇദ്ദേഹത്തിന്റെ വഴിവിട്ട ഇടപെടലുകൾ ഉണ്ട് എന്ന ആരോപണം. പക്ഷെ അവിടെയൊന്നും നടപടികൾ ഉണ്ടാകാത്തത് കൊണ്ടല്ലേ ഏറ്റവും ഒടുവിൽ ഇത്രയും വലിയൊരു പ്രശ്നമായി ഇത് മാറിയത്? ഒരു പ്രശ്നം ഉണ്ടാകുന്നത് സ്വാഭാവികമായി ചൂണ്ടിക്കാണിക്കുന്നതും പിന്നീടൊരു തെറ്റായ കാര്യം നടന്ന് അതിന്റെ മേലെ നടപടി വരുന്നതും രണ്ടും രണ്ടാണ്. സ്പ്രിംഗ്ലറിന്റെ മേലെയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും കോടതിയുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ പ്രശ്നത്തിൽ മറ്റ് നിലപാടുകളൊന്നും വന്നു കഴിഞ്ഞിട്ടില്ല. നടപടി വന്ന ഏത് കാര്യത്തിലാ? നടപടി വന്നത് ഇദ്ദേഹത്തിന് മറ്റ് ചില വഴിവിട്ട ബന്ധങ്ങളുണ്ടായി എന്ന് പരസ്യമായി ആക്ഷേപം വന്നു. അതിൻ്റെ മേലെ ഒരു മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരിക്കുന്നയാൾ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടിയിലേക്ക് പോയത്. അതിൻ്റെ തുടർച്ചയായി കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് സസ്പെൻഷനും വന്നു. ഇതല്ലേ ഉണ്ടായത്? എന്താണ് നിങ്ങൾക്കത് കാണാൻ പറ്റാത്തത്? അത് മനസ്സിലാക്കാനേ കഴിയുന്നില്ലല്ലോ. നിങ്ങളിൽ ചിലരുടെ മാധ്യമങ്ങൾക്ക് പ്രത്യേകമായ ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങൾ അതിൻ്റെ രീതിയിൽ പുറത്തു വരുന്നതാണ്. അതിൻ്റെ പിന്നിൽ കളിക്കുന്നവരുണ്ട്. അതെന്താണ് മനസ്സിലാക്കാൻ പറ്റാത്തത്? അങ്ങനെയാണെങ്കിൽ ഈ ഒരു മാസം മുമ്പ് വരെ ഈ മാധ്യമങ്ങളെല്ലാം തന്നെ താങ്കളെ വല്ലാതെ പുകഴ്ത്തിയാണ് റിപ്പോർട്ടുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. താങ്കൾ ഇന്നലെ പേരെടുത്ത് പറഞ്ഞ പല മാധ്യമങ്ങളും അതിനകത്ത് ഒരു കാര്യം, ഒരു മനോരമ പത്രത്തിന്റെ ഒരു കാര്യം പറഞ്ഞ് പിണറായിയാണ് താരം എന്നാണ് അവരൊരു വാർത്ത കൊടുത്തത്. അന്ന് ഈ അട്ടിമറി ശ്രമത്തെക്കുറിച്ച് താങ്കൾക്ക് ഒരു പരാതി ഉണ്ടായിരുന്നില്ല. എത്രയോ പത്രം, പിന്നെ പിണറായി എന്ന് പറയുന്ന ഒരു ലോകം അറിയപ്പെടുന്ന ബ്രാൻഡ് നെയിം ആണെന്ന് വരെ വാർത്ത ഇവിടെ കൊടുത്ത ആളുണ്ട്. അന്നൊന്നും ഒരു മാസം മുമ്പ് വരെ താങ്കൾക്ക് ഈ പരാതിയേ ഉണ്ടായിരുന്നില്ല. ഇത്തരം ഒരു പ്രശ്നം വന്നപ്പോഴാണല്ലോ ഇത്തരം ചോദ്യങ്ങളും സംസാരങ്ങളും ഉണ്ടായത്. അതിനിടയാക്കിയ കാര്യമുണ്ട്. അതറിയാത്തയാളല്ല നിങ്ങൾ. അതിന് രാഷ്ട്രീയമായ മാനങ്ങളുണ്ട്. ആ രാഷ്ട്രീയമായ മാനം എന്താ? കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു പ്രത്യേകമായ രീതി ഉയർന്നു വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വലിയ തോതിലുള്ള യശസ് വരുന്നു. ആ യശസ് ചിലർക്ക് വല്ലാത്ത പൊള്ളലുണ്ടാക്കുന്നു. അത് രാഷ്ട്രീയമായുള്ള കാര്യമാണ്. രാഷ്ട്രീയമായി അതിനെ നേരിടാൻ കഴിയില്ല. രാഷ്ട്രീയമായി നേരിടാൻ കഴിയാതിരിക്കുമ്പോൾ മറ്റു ഉപജാപങ്ങളിലൂടെ നേരിടണം. അതിന് വേണ്ടത് ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ
പഴയ അതേ നിലയിലുള്ള ഗവൺമെൻറ്റാണ്. ഇന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പഴയ മുഖ്യമന്ത്രിയുടെ അതേ രീതിയിലാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ പഴയ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പോലെ തന്നെയാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ വാസസ്ഥലം എന്ന് പറഞ്ഞാൽ പഴയ മുഖ്യമന്ത്രിയുടെ വാസസ്ഥലം പോലെ തന്നെയാണ്. ഞാൻ എണ്ണി പറയണോ ഓരോന്നും എന്തായിരുന്നു എന്ന്, പഴയതെന്തായിരുന്നു എന്ന്? ആ വൃത്തികെട്ട കഥകളിലേക്ക്, ആ നിലയിലേക്കാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും പോകുന്നത് എന്ന് ചിത്രീകരിക്കുന്നത് എന്തിനാ? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു വിശ്വാസമുണ്ടോ? ഞാൻ പറയട്ടെ, എന്താ തിരക്ക്? നിങ്ങൾക്കെന്താ അത്ര ധൃതി വരുന്നത്? നിങ്ങൾക്കെന്തിനാ അത്ര ധൃതി? ഞാൻ പറയട്ടെ, എല്ലാം ചേർത്ത് പറയാ, ഇതെല്ലാം കേൾക്ക്, അത് വരുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്തയുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ? എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? രാഷ്ട്രീയമായി ഈ LDF ഗവൺമെന്റിനെ അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തണം. ആ അപകീർത്തിപ്പെടുത്താൻ എന്താ മാർഗം? അതിന് പല വഴികൾ ആലോചിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരുപാട് മാർഗങ്ങൾ സ്വീകരിക്കുന്നുണ്ടാവും. അതിൽ അവർ മാത്രമല്ല, ഇന്നത്തെ പ്രൊഫഷണലിസം എന്നത് സാധാരണ പ്രൊഫഷണലിസം മാത്രമല്ലല്ലോ. പ്രൊഫഷണലിസം പലതരത്തിൽ ഉപയോഗിക്കുമല്ലോ. അപ്പൊ അപകീർത്തിക്കപ്പെടുത്താൻ എങ്ങനെ സാധിക്കുമെന്നതിനും പ്രൊഫഷണലിസം ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അതിന്റെ കൂടെ ചേരാൻ കുറച്ച് മാധ്യമങ്ങളും തയ്യാറായിട്ടുണ്ട്. ചില മാധ്യമങ്ങൾ അതിന് തയ്യാറായിട്ടുണ്ട്. അപ്പൊ അവർക്ക് നല്ല താല്പര്യം അതിന്റെ കൂടെ ചേർന്നുകൊണ്ട്. അപ്പോഴാണ് സ്വർണ്ണക്കടത്തിന്റെ പ്രശ്നം വരുന്നത്. സ്വർണ്ണക്കടത്തിന്റെ പ്രശ്നം വന്ന ആദ്യത്തെ ദിവസം വാർത്ത എന്താ? പ്രസ്താവന എന്താ? ആ പ്രസ്താവന എത്ര വലുപ്പത്തിലാണ് കൊടുക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളി. എന്തിനെ? വിട്ടയക്കാൻ. ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറഞ്ഞത്? അങ്ങനെ ഏതെങ്കിലും ഒരു സംശയം എങ്ങനെയുണ്ടായി? അപ്പോൾ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി വന്നതാണത്. ആ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായി നിങ്ങളും ചേരുന്നു ചിലര്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കരുതരുത് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയുടെ മേലെയാണ് ജനങ്ങളാകെ നിൽക്കുന്നത് എന്ന്. ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ശരിയായി വിലയിരുത്തുന്നുണ്ട്, ശരിയായി മനസ്സിലാക്കുന്നുണ്ട്. അതിൽ തന്നെയാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തെറ്റായ വാർത്തകൾ കൊടുക്കുമ്പോഴും ബോധപൂർവം തെറ്റായി കാര്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോഴും ഒരു തരത്തിലുള്ള മനഃശാഞ്ചല്യവും ഇല്ലാത്തത്. അത് മനസ്സിലാക്കണം. ശരി, അപ്പൊ സമയം കഴിഞ്ഞു പോയി. ഇനി നമുക്ക് പിന്നെയാകാം.